ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്പിയും സോഫ്റ്റുമായിട്ട് ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം മസാല റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് ആദ്യം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. 15 വറ്റൽമുളക് ചതച്ചതാണിത്. അതോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടെ ഒരുമിച്ച് ക്രഷ് ചെയ്തെടുത്താണ്. 2 സ്പൂൺ ഈ വെളുത്തുള്ളി പേസ്റ്റും അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 10 ചുമന്നുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടാതെ 1/2 സ്പൂൺ പെരുംജീരകം ചെറുതായിട്ട് ചതച്ചതും കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എരിവിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി 1 സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് നല്ല സ്പൈസിയാണ്. അപ്പം എരിവ് ഇത്ര ഇഷ്ടമില്ലാത്തവർ അത് കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 2.5 സ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ പീസസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് 2 കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും കൈകൊണ്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിക്കണം. ചിക്കനിൽ നന്നായിട്ട് ഇത് കോട്ടഡായിട്ട് വരണം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തു. കാരണം കോൺഫ്ലോർ ചേർക്കുമ്പോൾ ഇതിലേക്കൊന്ന് നല്ല ടൈറ്റായിട്ട് കിട്ടും. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഫ്ലോർ ചേർക്കുന്നത് കൊണ്ട് നല്ല ഫിനിഷിങ്ങോട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് ചിക്കനാണ്. അപ്പോൾ ആദ്യം നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ലതുപോലെ എണ്ണയിൽ ഇത് മുങ്ങിക്കിടന്ന് തന്നെ ഫ്രൈ ആയിട്ട് എടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ളൊരു പെർഫെക്റ്റ് ഷേപ്പിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് എണ്ണ നന്നായി ചൂടായിട്ട് മാത്രം നിങ്ങൾ പീസസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഹൈ ഫ്ലെയിമിൽ ഇടുക. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വരുന്ന സമയത്ത് നിങ്ങൾ സിമ്മിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ എല്ലാ ചിക്കൻ പീസസും ഞാൻ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പിയാണ്, അതിൻ്റെ അകം നല്ല സോഫ്റ്റ്. നമ്മുടെ എല്ലാ പീസസും ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ചിക്കൻ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.